بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل اعوذ برب الفلق من شر ما خلق ومن شر غاسق اذا وقب ومن شر النفاثات في العقد ومن شر حاسد اذا حسد بسم الله الرحمن الرحيم قل اعوذ برب الناس ملك الناس اله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس الحمد لله رب العالمين اللهم صل على سيدنا محمد وعلى اله واصحابه رسولك سيدنا محمد اللهم بارك في هذه في هذا المهد الديني اللهم بارك في متعلمي ومدرسي هذا المهد الديني اللهم بارك لجميع القائمين بخدمة هذا المعهد الديني اللهم احفظ هذا المعهد الديني من شر الحاسدين ومن شر الساحرين ومن شر الظالمين والمفسدين والمفتنين والعدوين ومن جميع الشرور بحق يا حفيظ يا حفيظ يا حفيظ اللهم احفظنا واحفظهم من شر الجن والإنس والشياطين والكفرة والسحرة والظالمين والعدوين والمعاندين والأمراض كلها الأمراض الظاهرية والباطنية والقلبية والبدنية والروحانية والجسمانية والمتعدية إنك على كل شيء قدير اللهم أصلحنا وأصلحهم بما أصلحت به عبادك الصالحين اللهم وفقنا وإياهم لما تحب وترضى اللهم بارك في علومنا وأعمالنا وأقوالنا وأفعالنا وأرزاقنا وأموالنا وأولادنا اللهم بارك في تعليمنا وتعلمنا اللهم بارك في قضائنا وإفتائنا اللهم بارك في جميع خدماتنا اللهم بارك في جميع ما يتعلق بنا اللهم ارزقنا فهم النبيين وإفض المرسلين وإلهام الملائكة المقربين اللهم علمنا ما ينفعنا وانفعنا بما علمتنا وزدنا علما بحق نبينا محمد صلى الله عليه وسلم وملائكة الله المقربين والأنبياء والمرسلين وأصحاب رسول الله وأزواج رسول الله وأولاد رسول الله وأصحاب الآباء والأئمة الأربعة خاصة بحق الإمام إمام الأئمة إمامنا الشافعي رضي الله تعالى عنه وبحق الإمام أبي عبد الله محمد بن إسماعيل البخاري رضي الله تعالى وبحق الإمام محرر المذهب أبي زكريا يحيى بن شرف النووي رضي الله تعالى وبحق الإمام أبي العباس شهاب الدين محمد بن أحمد بن محمد بن الحجر الهيثمي قدس رضي الله تعالى عنه وبحق شيخنا ومرشدي والمربي الجليل الشيخ شمس العلماء قدس الله وبحقوق يمي مشايخنا وأساتذتنا في سلسلة الفقهاء الشافعية وبحقوق جميع الفقهاء والعلماء والمحدثين والمفسرين والمصنفين وبحقوق صالح عبادك كلهم وبحقوق مشايخ الطرائق كلهم اللهم صل على سيدنا محمد وعلى آل سيدنا محمد اللهم اجعل ثواب قراءتنا هدية إلى حضرات أرواح أولياء الشرفاء المذكورين اللهم قدس أرواحهم اللهم زدهم شرفا على شرفهم اللهم انفعنا بهم وبعلومهم في الدارين وإلى حضرات أرواح جميع أمواتنا خاصة وأموات المسلمين عامة اللهم اغفر لهم اللهم ارحمهم اللهم اعف عنهم اللهم أكرمهم اللهم لا تفضحهم يوم الحساب اللهم ادخلهم الجنة مع الأبرار اللهم اجعل جمعنا هذا جمعا مرحوما وتفرقنا من بعده تفرقا معصوما اللهم لا تجعل فينا ولا منا ولا معنا شقيا ولا مطرودا ولا محروما ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم آمين برحمتك يا أرحم الراحمين صلى الله عليه وسلم والحمد لله رب العالمين ده മരക്കരാജിനെ കുറെ കാത്തു അവസാനം കുട്ടികളൊക്കെ 9 മണിക്ക് വന്നിരുന്നു അപ്പാണ് തുടങ്ങിയതാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാഹ് അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ റസൂലില്ലാ വഅലാ ആലിഹിൽ ഫായിസീന ബില്ലാഹ് മാ ബഅദ്. മാ തൗഫീഖ് ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി അനീബ്. ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമാ മുഹമ്മദ് ജഫീർ മുത്തപ്പാ തങ്ങളുടെ സഹോദരങ്ങളെ, വളവണ്ണ ഉസ്താദ് മുസ്തഫ ദാരിമി, ഇബ്രാഹിം ദാരിമി അടക്കം സ്ഥാപനത്തിൻ്റെ ഉസ്താദുമാരെ, മാനേജിംഗ് കമ്മിറ്റി മെമ്പർമാരായിട്ടുള്ള മുസ്തഫ ഹാജി, മർക്കാർ ഹാജി, ഉബൈർ മാസ്റ്റർ, അതുപോലെ തന്നെ നമ്മളെ ഹംസ ഹാജി അടക്കമുള്ള യമാനീസ് അസോസിയേഷൻ്റെ സംസ്ഥാന സെക്രട്ടറി അലി യമാനി, അബൂക്കർ യമാനി, അതുപോലെ തന്നെ സൈറലി പൈലി, സൈറലി വാഫി അടക്കമുള്ള, അബ്ബാസ് താരിമി അടക്കമുള്ള ഉസ്താദുമാരെ, ജാമിയ യമാനിയുടെ ഷീഫുന ശംസുല്ലമായ എ കെ ബക്കർ മുസിയാർ സ്മാരക ഇസ്ലാമിക് സെൻ്ററിന് കീഴിലുള്ള ജാമിയ യമാനിയുടെ 2021 അധ്യയന വർഷത്തെ ക്ലാസ് ഉദ്ഘാടനമാണ്, ഓൺലൈൻ ഉദ്ഘാടനമാണ് ഇപ്പോൾ ഇവിടെ നടക്കാൻ പോകുന്നത്. അൽഹംദുലില്ലാ, ലോകത്തെ വിറപ്പിച്ച COVID-19 അതിൻ്റെ രണ്ടാം ഘട്ടത്തിലാണ് നമ്മളിപ്പോൾ. രണ്ടാമത്തെ ഒരനുഭവമാണ് ഇങ്ങനെ ഓൺലൈൻ ക്ലാസ് ഉദ്ഘാടനം. കഴിഞ്ഞ വർഷം അൽഹംദുലില്ലാ നമുക്ക് പകുതി മാസം, വർഷം പകുതി ഓൺലൈനായിട്ടും ബാക്കി ഓഫ്ലൈനായിട്ടും നമ്മൾ ക്ലാസ് നടത്തി, പരീക്ഷ നടത്തി, വിജയികളെ തിരഞ്ഞെടുത്തു, അവർ സമുദായത്തിൻ്റെ കർമ്മരംഗത്തിറങ്ങി. അൽഹംദുലില്ലാ ഈ വർഷവും നമ്മൾ മനസ്സിലാക്കിയത് കുട്ടികളൊക്കെ കുറയുമെന്നാണ് നമ്മൾ മനസ്സിലാക്കിയത്. പക്ഷേ ഫൈനൽ ക്ലാസ്സിലേക്ക്, മുത്തബലിലേക്കും മുത്തബസ്സത്ത് ക്ലാസ്സിലേക്കും 240 അപേക്ഷകളാണ് ഓൺലൈനായി വന്നത്. അതിൽ നിന്ന് നമ്മൾ സെലക്ഷൻ നടത്തി തിരഞ്ഞെടുത്തിരിക്കുന്നത് 175 വിദ്യാർത്ഥികളെയാണ് റാങ്ക് അടിസ്ഥാനത്തിൽ. നമ്മുടെ അക്കാഡമിയിൽ നിന്ന് മുത്തബൽ ക്ലാസ്സിലേക്ക് ഉയർന്നു വന്ന വിദ്യാർത്ഥികളും നമ്മുടെ ബ്രാഞ്ചിൽ നിന്ന് തുവക്കുന്ന യമാനിയിൽ നിന്ന് വന്ന വിദ്യാർത്ഥികളടക്കം 190 പേരാണ് ഈ വർഷം നമ്മൾ ഫൈനൽ ക്ലാസ്സിൽ, നമ്മൾ ഇന്ന് തുടങ്ങുന്ന ക്ലാസ്സിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട്, ഷെയ്ഖുന ശംസുൽ ഉലമാ ഖദ്ദസ അല്ലാഹു സിറുൽ മഹാനവരുടെ ബർക്കത്ത് കൊണ്ട്, ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമയുടെ നേതൃത്വത്തിലുള്ള കരുത്തുറ്റ പകൽഭമതികളായ ഉസ്താദുമാരുടെ ഒക്കെ കണ്ടുകൊണ്ടാണ് ഈ സ്ഥാപനത്തിലേക്ക് കേരളത്തിലും കേരളത്തിൻ്റെ പുറത്തുമുള്ള ഉസ്താദുമാർ, വലിയ വലിയ മദ്രസമാർ, അവരുടെ വിദ്യാർത്ഥികളെ, 5-10 വിദ്യാർത്ഥികളെയാണ് ഇവിടേക്ക് അയച്ചുകൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാ, വളരെ സന്തോഷമുള്ള, നമ്മൾക്ക് സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യമാണ് ഇന്നിപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ സഹായിക്കുമെന്ന് ഉറപ്പുണ്ടായതുകൊണ്ട് തന്നെയാണ്, അള്ളാഹു തവക്കലാക്കിക്കൊണ്ടാണ് ഇത്രയും വിദ്യാർത്ഥികളുടെ ഒരു വലിയ ബാധ്യത ഏറ്റെടുത്തുകൊണ്ട് നടത്താൻ ഈ സമിതി കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നത്. ഒരു മുടക്കമോ ക്ഷീണമോ കൂടാതെ റാഹത്തായി മുന്നോട്ട് കൊണ്ടുപോകാൻ റബ്ബുൽ ആലമീനായ തമ്പുരാൻ തൗഫീഖ് ചെയ്യട്ടെ എന്ന് ഞാൻ ദുആ ചെയ്യാം. ഞാൻ സംസാരം ദീർഘിപ്പിക്കുന്നില്ല. ഇവിടെ ഈ ചടങ്ങിൽ പങ്കെടുത്ത മുഴുവൻ ഉസ്താദുമാർക്കും മാനേജിംഗ് കമ്മിറ്റി മെമ്പർമാർക്കും യമാനീസ് അസോസിയേഷൻ്റെ സംസ്ഥാന ഭാരവാഹികൾക്കും ഞാനിവിടെ പ്രത്യേകമായി സ്വാഗതം അറിയിക്കുകയാണ്. മഹത്തായ യോഗത്തിൽ നിയന്ത്രിക്കുന്നത്, ഉദ്ഘാടനം ചെയ്യുന്നതും ക്ലാസ് ഉദ്ഘാടനം ചെയ്യുന്നതും ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ, നമ്മുടെ പ്രിൻസിപ്പൽ കൂടിയായ, പ്രസിഡൻ്റ് കൂടിയായ ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദ് അവരുകളാണ്. അള്ളാഹു മഹാനവരുകൾക്ക് ദീർഘായുസ്സും ആഫ്യത്തും പ്രദാനം ചെയ്യട്ടെ. ഒരുപാട് കാലം ഈ ഉമ്മത്തിന്, ഈ സമുദായത്തിന്, രാജ്യത്തെ അരിമീകൾക്കൊക്കെ നേതൃത്വം നൽകാനുള്ള കരുത്തും അതിനുള്ള തൗഫീഖും ദീർഘായുസ്സും അള്ളാഹു തആല നൽകട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. മറ്റൊരു കാര്യം, ഇവിടെ നമ്മുടെ ഈ 4 ശമ്പളം ഇവിടെ പെൻഡിങ്ങിലായി കിടക്കുകയാണ്. ഈ ശമ്പളം ഇവിടുത്തെ യമാനീസ് അസോസിയേഷൻ 4 ശമ്പളം അവർ കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അതിൻ്റെ ഒരു കൈമാറ്റം അതിൻ്റെ സംസ്ഥാന സെക്രട്ടറി ബഹുമാനപ്പെട്ട തങ്ങൾ സ്ഥാനം ഏൽപ്പിച്ചിട്ടുകൊണ്ടുള്ള ഒരു പരിപാടി ഇവിടെ നടക്കാൻ പോവുകയാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം വിജയിപ്പിക്കട്ടെ. അവരെ സഹായിച്ച മുഴുവൻ ജമാനികളെയും സഹായിച്ച മുഴുവൻ ആളുകളെയും അള്ളാഹു തആല ദുനിയാവിലും ആഖിറത്തിലും സഹായിക്കട്ടെ. അവർക്ക് ഖൈറും ബറക്കത്തും അള്ളാഹു നൽകട്ടെ. മാരകമായ രോഗത്തിനെ തൊട്ടും എല്ലാ വിപത്തിനെ തൊട്ടും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ ബഹുമാനപ്പെട്ട തങ്ങൾ സ്ഥാപകരെ ഇതിൻ്റെ ഉദ്ഘാടന കാര്യത്തിൽ ഇതിലേക്ക് ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ബഹുമാനാദരവുള്ള ഉസ്താദന്മാർ, ഈ സ്ഥാപനത്തിൻ്റെ പ്രഗത്ഭരായ അതിൻ്റെ സാരഥികൾ യമാനീസ് അസോസിയേഷൻ്റെ നേതാക്കന്മാർ, ഈ മഹത്താവുന്ന ചടങ്ങിൽ ഇവിടെ പങ്കെടുക്കുന്ന സ്നേഹനിധികളായ വിദ്യാർത്ഥികൾ, ബഹുമാനമുള്ളവരെ, ബഹുമാനപ്പെട്ട കുട്ടിയ സന്താരിമി സൂചിപ്പിച്ചതുപോലെ ഈ COVID-19 എന്ന ഈ മഹാവൈറസ് അതിൻ്റെ വ്യാപനം കൊണ്ട് പൂർണ്ണമായും കൊണ്ട് ലോക്കിടപ്പെട്ട ഒരവസ്ഥയിലാണ് നമ്മളൊക്കെ ഉള്ളത്. നമ്മളോട് ബന്ധപ്പെട്ട പല പ്രവൃത്തികളും, അത് നടത്താൻ ചില പരിമിതികളും ചില പ്രത്യേക നിയന്ത്രണങ്ങളുണ്ട് എന്ന് നമുക്കറിയാം. കഴിഞ്ഞ വർഷവും ഈ മഹാവിപത്ത് കാരണം നമ്മൾ ഇതുപോലെ ഓൺലൈനിലായിട്ട് ക്ലാസ്സൊക്കെ ആരംഭിക്കുകയും ക്ലാസ്സുകൾ നടത്തേണ്ടി വന്നു. പക്ഷേ ഈ വർഷം നമ്മൾ ആദ്യം തന്നെ വളരെ നേരത്തെ തന്നെ തയ്യാറെടുത്തു ഓൺലൈനിൽ ക്ലാസ്സിന് വേണ്ടി അതിൻ്റെ ഉദ്ഘാടനം വേഗം ചെയ്യാമെന്നുള്ളതിലേക്ക്. കഴിഞ്ഞ വർഷം നമ്മൾ കുറേ കാത്തു കുറച്ചെങ്കിലും ഇതൊന്ന് സമാധാനമായിട്ട് ഓഫ്ലൈനായിട്ട് ക്ലാസ് നടത്താൻ പറ്റുമല്ല എന്നുള്ളത്. നമ്മൾ മാത്രമല്ല, കേരളത്തിലുള്ള നമ്മുടെ എല്ലാ സ്ഥാപനങ്ങളും അങ്ങനെ തന്നെ. പക്ഷേ അത് സാധ്യമല്ല എന്ന് കണ്ടപ്പോഴാണ് പിന്നെ എല്ലാവരും ഓൺലൈനിലേക്ക് തിരിഞ്ഞത്. അപ്പോൾ ഈ വർഷം പിന്നെ നമ്മൾ ആദ്യം തന്നെ ഇനി ഓൺലൈൻ ഓഫ്ലൈനിൽ കാത്തിക്കേണ്ട ആവശ്യമില്ല, ആദ്യം തന്നെ ഓൺലൈനിൽ തുടങ്ങുക. ഈ ഓൺലൈനിലുള്ള ക്ലാസ് എന്നുള്ളത് അത് പൂർണ്ണമായി അതൊരു വിജയം എന്നത് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഈ പഠിതാക്കൾ പൂർണ്ണമായിട്ട് നമ്മളെ മുന്നിലില്ലാത്ത നിൽക്ക്. ഇനിയിപ്പോൾ അത് ഓൺലൈനിൽ അതിനുള്ള ചില സംവിധാനങ്ങളൊക്കെ ഇപ്പോൾ ഉണ്ട്. ഇനി ആ സംവിധാനം നമ്മൾ ഏർപ്പെടുത്തിയാലും അത് പൂർണ്ണമായി വിജയിക്കുമെന്ന് പറയാൻ പറ്റില്ല. പഠിതാക്കളെ മുഴുവൻ കണ്ടുകൊണ്ടിട്ട് ക്ലാസ് എടുക്കാൻ പറ്റിയൊരു സംവിധാനമുണ്ട്. അതാണ് ഇപ്പോൾ പല കോളേജുകളിലും നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെ പല കോളേജുകളിലും അങ്ങനെയാണ്. പഠിതാക്കളെ നമുക്ക് കാണാൻ, നമ്മൾ ക്ലാസ്സിൽ ഈ നമ്മളെ മുന്നിലിരിക്കുന്നത് പോലെ കാണാനുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ടുള്ള സംവിധാനം. അപ്പോൾ ആ സംവിധാനം എന്ന് പറഞ്ഞാൽ അതിന് കുറേ പിന്നെ പഠിക്കുന്നവർക്കും കുറച്ച് സാമ്പത്തികമായിട്ട് അവർ നെറ്റ് മറ്റൊക്കെ പ്രശ്നങ്ങളുണ്ടാവും. സ്ഥാപനത്തിനും സ്ഥാപനത്തിൻ്റെ പ്രശ്നമല്ല, അത് നമ്മളേതായാലും വഹിക്കണം. പക്ഷേ അത് കുട്ടികൾക്കും കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അത് എങ്ങനെയാണ് അതിൻ്റെ രൂപം എന്നുള്ളത് ഉസ്താദന്മാരും കമ്മിറ്റിക്കാരൊക്കെ ആലോചിച്ചതിൻ്റെ ശേഷം നിങ്ങളോട്, പിന്നീട് പഠിക്കാൻ വന്ന വിദ്യാർത്ഥികളോട് പിന്നീട് അത് അറിയിക്കും. ഏതായാലും അള്ളാഹുവിൻ്റെ മഹത്താവുന്നതായ അനുഗ്രഹമാണ്. വിശുദ്ധമാവുന്ന ദീനിന് ഖിദ്മത്ത് ചെയ്യാനുള്ളൊരു അവസരം ഒരാൾക്ക് ലഭിക്കപ്പെടുക എന്നുള്ളത്. അത് പല നിൽക്കുവാണ്. ചില ആളുകൾ ദീൻ പഠിപ്പിക്കുന്നവരെ സഹായിക്കൽ, ഇത് പഴയ കാലത്തിൻ്റെ നാട്ടുകാർ ചെയ്തിരുന്നൊരു പണിയാണ്. അവർ വലിയ ആദരവോടുകൂടി പള്ളിയിലേക്ക് മുദരിസിനെയും കുട്ടികളെയൊക്കെ കൊണ്ടുവരും. പഴയകാലത്തൊരു മുദരിസ് നാട്ടിൽ വരിക എന്ന് പറഞ്ഞാൽ ആ നാട്ടിലൊരു പെരുന്നാളിൻ്റെ ഒരു പ്രതീതിയാണ്, ഒരു ആഘോഷമായിരിക്കും അത്.
സാധനം കൊണ്ടുവരുമ്പോൾ പിന്നെ കുറേ വരുന്ന വീട് നാടിൻ്റെ അതിർത്തിയിൽ പോയിട്ട് സ്വീകരിച്ചാണ് കൊണ്ടുവരുന്നത്. എനിക്കൊക്കെ ആ അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഞാൻ പിന്നെ ദർശനം പോകുമ്പോൾ സ്വീകരിക്കാൻ വേണ്ടി നാട്ടുകാരെല്ലാം കൂടി വന്നിട്ട് അവർ സ്വീകരിച്ചിട്ടാണ് പള്ളിയിലേക്ക് കൊണ്ടുപോയിട്ടുള്ളത്, കമ്മിറ്റിക്കാരും എല്ലാവരും കൂടി. നമ്മളെ നാടുകളിലൊക്കെ അങ്ങനെയാണ് പഴയ കാലത്ത്, ദർശ ഉസ്താദും കുട്ടികളൊക്കെ വരുമ്പോൾ സ്വീകരിക്കാൻ വേണ്ടി ഒന്നായിട്ട് ഒരുങ്ങി നിന്ന്, എന്നിട്ട് നാട്ടുകാരാവുന്ന ആളുകൾ അവരെ എല്ലാ പ്രശ്നങ്ങളും ഏറ്റെടുത്തുകൊണ്ട് അവരെ ഭക്ഷണം ഉസ്താദന്മാർക്കും കുട്ടികൾക്കും വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത്. ഇപ്പോൾ നമ്മളെ മദ്രസകളിലൊക്കെ അങ്ങനെ തന്നെയാണ്. നമ്മൾ നമ്മളെ മദ്രസകളിൽ ഇപ്പോൾ മിഞ്ഞാന്ന് മുഖ്യമന്ത്രിൻ്റെ പ്രസ്താവന ഉണ്ടായല്ലോ, മദ്രസയിലേക്കൊന്നും ഗവൺമെൻറ്റിൻ്റെ ഖജനാവുന്ന ഒരു പൈസയും വേണമില്ല എന്ന്, അതാണ് അതിൻ്റെ സത്യം. പക്ഷേ ഇവിടെ വാട്സപ്പിലും മറ്റ് സോഷ്യൽ മീഡിയയിലൊക്കെ ഉള്ള പ്രചരണം എന്താ, ഉള്ളതായ സംഗതികളെ സത്യമായിക്കൊണ്ട് വരുത്തി തീർത്ത് പ്രചരിപ്പിക്കുക. എപ്പോഴും നമ്മൾ ഈ മുസ്ലിം സമുദായത്തിനെ ഒരു പിന്നെ ഒരു അറക്കപ്പെടുന്ന ഒരു വെറുക്കപ്പെടുന്ന ഒരു സമുദായമായി കൊണ്ടിട്ട് ജനങ്ങളെ മുന്നിൽ അവതരിപ്പിക്കാൻ വേണ്ടി ഒരുപാട് ആളുകൾ ഇവിടെ ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഭാഗമാണത്. മദ്രസകളൊക്കെ എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് ചെലവിലാണ്, മറ്റുള്ള സമുദായങ്ങൾക്കൊന്നും അത് കിട്ടണില്ല എന്നൊക്കെ പറഞ്ഞ് വളരെയധികം മോശമായ പ്രചരണങ്ങൾ. അപ്പോൾ അതിൻ്റെയൊക്കെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരണം എന്ന് നമ്മളെപ്പോഴും പറയുന്നുണ്ട്. അപ്പോൾ ഏതായാലും അതിലേക്കൊന്നും ഈ അവസരത്ത് ഞാൻ കടക്കുകയല്ല. അപ്പോൾ ആ നിലക്ക് നമ്മളെ നാട്ടുകാരാവുന്ന നമ്മളെ ഈ മോമിനികളാവുന്ന ആളുകൾ അവർ അവർക്കുള്ള ദീൻ ഇവിടെ നിലനിർത്തണം എന്നുള്ള നിർബന്ധമായ ഒരു ആവശ്യമായതുകൊണ്ട് അവരെ അവരതിനു വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്. അപ്പോൾ നമ്മളെ നാടുകളിലൊക്കെ അങ്ങനെ ഓരോ പള്ളിയും മദ്രസയൊക്കെ ബന്ധപ്പെട്ട മദ്രസയൊക്കെയായി ബന്ധപ്പെട്ട പൂർണ്ണ ചെലവുകൾ നാട്ടുകാർ തന്നെ എടുത്തുകൊണ്ട് നടത്തപ്പെടുകയാണ് എന്നതുപോലെ നമ്മളെ സ്ഥാപനങ്ങളിലൊക്കെ ആ സ്ഥാപനങ്ങൾക്ക് ആവശ്യമാവുന്നതായ ചെലവുകൾ നമ്മൾ ഇതുപോലുള്ള ആളുകളെ പിരിവുകൊണ്ടിട്ടും അവർ ഗൾഫിൽ നിന്നും മറ്റൊക്കെ തരുന്ന പിരിവുകൊണ്ടും നാട്ടിൽ നിന്ന് കിട്ടുന്ന പിരിവുകൊണ്ടൊക്കെയാണ് നമ്മളിതൊക്കെ നടത്തപ്പെടുന്നത്. അപ്പോൾ ആ നിലക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആലാൻ്റെ വലിയൊരു അനുഗ്രഹമാണ്. ഒരു മനുഷ്യനിക്ക് വിശുദ്ധമാവുന്ന ഇൽമിൻ്റെ ഖിദ്മത്തായിട്ട് എങ്ങനെയെങ്കിലും ബന്ധപ്പെടാൻ കഴിയാന്നുള്ളത് അയ്യപ്പെട്ട ഒന്നാണ്. ഇൽമിനെ പഠിക്കുന്ന ആളുകൾ ഇൽമിനെ പഠിക്കുന്നവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക, അതാണ് ഇപ്പോൾ നമ്മളെ കമ്മിറ്റിക്കാർ ചെയ്യുന്നത്. ആ കമ്മിറ്റിക്കാരോട് സഹകരിച്ചുകൊണ്ട് ഈ നാട്ടിലും വിദേശത്തും ഒക്കെ ഉള്ള സർവ്വ ആളുകളും ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. കാരണം ഇൽമിനെ പഠിക്കാൻ വേണ്ടി വരുന്ന കുട്ടികൾക്കും ഇൽമിനെ പഠിപ്പിക്കുന്നതായ ഉസ്താദന്മാർക്കും അവർക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക, അതിൻ്റെ പ്രതിഫലം വലുതാണ്. ഞാനിപ്പോൾ മേഖലയിൽ നമ്മൾ സഹായിച്ചാൽ അതിൻ്റെ പ്രതിഫലങ്ങൾ നാളെ ആഹ്റത്തിൽ നൽകപ്പെടുന്നതായ ഗുണങ്ങളൊക്കെ ആഹ്റുണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുന്നവരാണ്. മരണത്തിൻ്റെ ശേഷം ഒരു ജീവിതമുണ്ട് എന്ന് അവരോടൊക്കെ ഇപ്പോൾ ഇത് പറഞ്ഞിട്ട് കാര്യമുള്ളൂ, അല്ലാത്തവരോട് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ആഹ്റുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ, മരണത്തിൻ്റെ ശേഷം ഒരു ജീവിതമുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ്. അവിടെ ജസാഅ് സവാബും ഇഖാബൊക്കെ അവിടെ നിന്ന് നൽകപ്പെടും അള്ളാഹു ഉദ്ദേശിച്ചാൽ, ഇതൊക്കെ വിശ്വസിക്കുന്നവരാണ് നമ്മൾ. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതൊക്കെ ഒരിക്കലും നമ്മളെ പ്രവർത്തനങ്ങൾ വായിയായി പോവില്ല, അത് പായായി പോവില്ല. ഇത് മനസ്സിലാക്കിയവരാണ് ഈ നാട്ടിലുള്ളതായ നമ്മളെ നാട്ടിലും വിദേശത്തൊക്കെ ഉള്ള നമ്മളെ നാട്ടുകാർ, അവിടെയുള്ള മുതലാളിമാരാണെങ്കിലും ഇനി പാവപ്പെട്ടവരാണെങ്കിലും ഇതൊക്കെ മനസ്സിലാക്കിയവരാണ്. അതുകൊണ്ടാണ് ഇതുപോലുള്ള മേഖലയിലേക്ക് കഴിയണത്ര അവരവരെ കൊണ്ട് കഴിയണത് സഹായിച്ചു കൊണ്ടിട്ട് അവർ വിശുദ്ധമായ ഇൽമിനോടുള്ളതായ ആ മഹബത്ത് നിലനിർത്തി കൊണ്ടുപോകണം എന്നതുപോലെ അള്ളാഹുവിൻ്റെ ഒരു തൗഫീഖാണ്. ഇൽമിനെ പഠിപ്പിക്കാൻ വേണ്ടി ഒരാൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ചില ആളുകൾക്ക് പ്രത്യേകമാവുന്നതായ ഒരു സൗകര്യം അള്ളാഹു ചെയ്തു കൊടുക്കുകയാണ്, തൗഫീഖ് ചെയ്തു കൊടുക്കുകയാണ്. ഇവിടുത്തെ പണ്ഡിതന്മാർ അവരാണ്. അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇൽമിനെ പഠിപ്പിക്കാൻ, അത് ഇങ്ങനെ കോളേജുകളിലായിട്ടോ അല്ലെങ്കിൽ മദ്രസകളിലായിട്ടോ അതല്ലെങ്കിൽ വഴുതു പറഞ്ഞിട്ടോ അല്ലെങ്കിൽ എഴുതിയിട്ടോ, ഇതിൻ്റെ പല മേഖലയുണ്ടാവും. ആ മേഖലയിലൊക്കെ നിന്നുകൊണ്ട് ഇൽമിന് വേണ്ടി അതിനെ അഭ്യസിപ്പിച്ചുകൊണ്ട് അതിന് അധ്യാപനം നടത്തിക്കൊണ്ടുള്ളതായ ഒരു ഖിദ്മത്ത് എന്ന് പറഞ്ഞത് അതൊരു ദീനിനോട് ബന്ധപ്പെട്ടതായ വിശുദ്ധ ഇൽമിനോട് ബന്ധപ്പെട്ടൊരു ഖിദ്മത്താണ്. അതുപോലുള്ളൊരു ഖിദ്മത്ത് തന്നെയാണ് വിദ്യാർത്ഥികൾക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്നത്. മൻ യുരീദില്ലാഹു ബിഹി ഖൈറൻ യുഫഖിഹു ഫിദ്ദീന. അല്ലാഹു എല്ലാ നിലക്കുള്ള വലിയ ഖൈറിനെ ഉദ്ദേശിക്കുമ്പോഴേ അല്ലാഹു ഒരു മനുഷ്യനെ ഈ രംഗത്തേക്ക് തിരിക്കുള്ളൂ. ഇൽമുമായി ബന്ധപ്പെട്ട് ഇൽമിനെ പഠിക്കാനും പഠിപ്പിക്കാനൊക്കെ ഉള്ള തൗഫീഖ് അല്ലാഹു നൽകുക എന്ന് പറഞ്ഞത് അല്ലാഹു ദുന്യാവിലും ആഖിറത്തിലുമൊക്കെ വലിയ ഖൈറിന് അയാളെ കൊണ്ട് ഉദ്ദേശിച്ചിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ഇവിടുത്തെ മുഅല്ലിമീങ്ങൾ, ഇവിടുത്തെ മുദരിസന്മാർ, ഇവിടുത്തെ പ്രസംഗകർ, ദീനിന് വേണ്ടി ഇവരൊക്കെ ജീവിതത്തിൽ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ അള്ളാഹുവിൻ്റെ വജീഹിന് വേണ്ടി ചെയ്യണവരാണെങ്കിൽ അവർക്ക് ഖിനന്നഫ്സ് ഉണ്ട്, ഉള്ളതുകൊണ്ട് മതിയെന്ന്.
അതാ അവർക്ക് ഒരു ഇത് മതിയായില്ല എന്നുള്ളൊരു തോന്നൽ വരില്ല. നേരെ മറിച്ച് അള്ളാഹുവിൻ്റെ വജുഹിന് വേണ്ടി അല്ലാന്ന് വെക്കാം, നമുക്ക് മതിയാവില്ല, ഒരിക്കലും മതിയാവില്ല, കിട്ടിയത് എത്ര കിട്ടിയാലും മതിയാവില്ല. അപ്പോൾ കുറഞ്ഞ കുറഞ്ഞ വേതനങ്ങൾ ശമ്പളങ്ങൾ കിട്ടണ അവരെ എല്ലാ മേഖലയും വളരെ സുഭിക്ഷമായ നിൽക്ക്, വളരെ നല്ല നിൽക്ക് നടത്തിക്കൊണ്ടുപോകാൻ അവർക്ക് സാധിക്കണം. ഇത് അതിൻ്റെ ആ റസൂലുള്ളാഹിൻ്റെ ആ വാക്കിൻ്റെ ഒരു അതിൻ്റെ ഒരു അത് അതിൻ്റെ ഒരു ഗുണമാണ് അത് കാണുന്നത്. മൻ യുരിദില്ലാഹു ബിഹി ഖൈറൻ യുഫഖിഹു ഫിദ്ദീൻ, അല്ലാഹു സുബ്ഹാനഹു വതആല എല്ലാ ഖൈറിനെ ഉദ്ദേശിക്കുമ്പോഴാണ് ദുന്യവിയായ എല്ലാ ഖൈറുണ്ടാവും, ഉഖ്റവിയായ എല്ലാ ഖൈറുണ്ടാവും. അതുകൊണ്ട് വലിയ മുതലാളിയാക്കുക എന്നുള്ളതല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. ആലിമിന് വലിയ മുതലുണ്ടാവേണ്ട ആവശ്യമില്ല, അവനവൻ്റെ ആവശ്യങ്ങൾ നടന്നു പോകാനുള്ളതായ നിലക്കുള്ള സൗകര്യങ്ങൾ ഉണ്ടായാൽ മതി. വലിയ മുതലുണ്ടായിക്കാണെങ്കിൽ ചിലപ്പോൾ ഒരു ആലിമല്ലാത്തവനിക്ക് വലിയ മുതലുണ്ടാവുമ്പോൾ അവന് അള്ളാഹുവിലുള്ള ഭക്തി ചിലപ്പോൾ കൂടിക്കൊണ്ടിരിക്കും. ആലിമിന് മുതല് അധികമാകുമ്പോൾ അവന് ഭക്തി കുറയാണ്. മഹാനാകുന്ന ഞങ്ങളെ ഉസ്താദ് പി കുഞ്ഞി മുസിയാർ നവർ അള്ളാഹു മർക്കഥ ഉസ്താദ് എപ്പോഴും പറയലുണ്ട്, അള്ളാഹു സുബ്ഹാനഹു വതആല എനിക്കൊക്കെ ചെയ്തു തന്ന വലിയ അനുഗ്രഹമാണ്, ഞാൻ ഈ രംഗത്ത് ഇൽമിൻ്റെ രംഗത്ത് പിൻവങ്ങുമായി കൊണ്ട് ബന്ധപ്പെട്ട് ഒരു പള്ളിയിൽ അഞ്ച് വക്തിലും ജമാഅത്തിന് കൂടാനുള്ളൊരു സൗകര്യം ഉണ്ടായിക്കൊണ്ടുള്ള ഒരു പ്രവൃത്തി അള്ളാഹു അതിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല എന്നെ തിരിച്ചു എന്നുള്ളത്. എങ്ങനെങ്കിലും ഒരു പത്തോ അന്നത്തെ കാലത്ത് ഒരു പത്തോ അഞ്ചോ ഉറുപ്പ്യൊക്കെ ഉണ്ടായാൽ കച്ചവടമൊക്കെ തുടങ്ങാൻ കഴിയും, അതൊക്കെ ഉസ്താദിന് കഴിയണ ഒരവസ്ഥയാണ് അന്ന്. 5000 10000 ഒക്കെ ഉണ്ടായാൽ അന്നൊരു കച്ചവടം തുടങ്ങാൻ കഴിയും. ഇതൊക്കെ 10-40 വർഷങ്ങൾക്ക് മുമ്പുള്ള സംഭവമാണ് പറയണത്. അപ്പോൾ അതൊക്കെ ഉസ്താദിന് എങ്ങനെയെങ്കിലും ഉസ്താദിൻ്റെ അടുത്ത് അങ്ങനത്തെ ഒരു 5 റുപ്യൊക്കെ ഒപ്പിക്കുക എന്നുള്ളതൊരു പ്രയാസമൊന്നുമല്ല. അപ്പോൾ ഉസ്താദ് പറയും, ഞാനൊക്കെ ഒരു കച്ചവടത്തിന് പോയാൽ ഒറ്റ വക്തവും ജമാഅത്തായിട്ട് കയറിച്ച എന്നുള്ളതല്ല, ചിലപ്പോൾ നിൽക്കാതെ തന്നെ ഉണ്ടാവില്ല എന്ന് പറയും. ഉസ്താദ് ഉസ്താദിനെ പറ്റി ഇല്ലാത്തതുകൊണ്ടല്ല. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മൾ ഒരു വലിയ ഖൈറിനെ ഉദ്ദേശിക്കുമ്പോൾ അള്ളാഹു ചെയ്തു തരുന്ന ഒരു പണിയാണിത്. അപ്പോൾ നേരെ മറിച്ചൊരു ആലിമല്ലാത്ത ഒരുത്തൻ കഴിവുള്ളവനായി നിൽക്കുക, അവന് പേടിയുണ്ടാവും, അള്ളാഹുവിനെ പേടി കൂടുകയാണെങ്കിൽ കാരണം ചിലപ്പോൾ അധികം ആളുകൾക്കും അതിന് അപവാദമായിട്ടും ചിലവിലുണ്ടാവും, അവർക്ക് അള്ളാഹുവിനെ ഭയം കൂടും അവർക്ക്. ഞാൻ ഈ മുതലിനൊക്കെ അള്ളാഹുവിൻ്റെ മുന്നിൽ മറുപടി പറയേണ്ടി വരുമല്ലോ. അപ്പോൾ ഈ മുതലിനെ നമ്മൾ അതിൻ്റെതായ അതിൻ്റെ സക്കാത്തിൻ്റെ വീതങ്ങൾ നമ്മൾ നൽകണം, അതുപോലെ തന്നെ ഇതിന് വേണ്ടതായ ഇതിനെ ചിലവഴിക്കേണ്ട മാർഗത്തിൽ നമ്മൾ ചിലവഴിക്കണം എന്നൊക്കെയുള്ള നിലക്ക് അവനിക്ക് ആഹ്റം രക്ഷപ്പെടാനുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കും. നേരെ മറിച്ച് ഒരു ആലിമാകുമ്പോൾ ചിലപ്പോൾ വേറെ നിലക്ക് ചിന്തിക്കാൻ സാധ്യത ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ആലിമീങ്ങൾക്ക് അവരെ ആവശ്യങ്ങൾ നടക്കണം, മാനം കെടാത്ത നിലക്ക് അതിനുള്ളതായ ഒരു ഇനൻ നഫ്സ് എന്ന് പറയും, ഉള്ളതുകൊണ്ട് നമ്മൾ മതിയാക്കുക. അതാണ് മഹാന്മാരാവുന്ന ഉസ്താദ്മാരൊക്കെ പറയല്. ബഹുമാനപ്പെട്ട വെളിവുക്ക് മാമ്മൂട്ടി മുസ്ലിയാർ നവർ അള്ളാഹു മർക്കദ അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരിൽപ്പെട്ട വലിയ മഹാനായിരുന്നു. ഞങ്ങൾക്കൊക്കെ നേരിട്ടറിയാം, അവർ ജീവിതത്തിൽ ഇതുവരെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പോകുമ്പോൾ തിരിഞ്ഞു നോക്കൽ പോലുമില്ല, കുട ചൂടാതെ മൂപ്പന നടക്കലില്ല, അവസാനം മരിക്കണ അന്ന് വരെ റൂഹ് ശരീരത്തിൽ നിന്ന് വിട്ടു വിരിഞ്ഞതിൻ്റെ മുമ്പുള്ള നിസ്കാരം വരെ ജമാഅത്തിലായിട്ട് സ്കേച്ചിട്ടുള്ളൂ. അത്ര വലിയ മഹാനാണ് ബഹുമാനപ്പെട്ടവർ. അവർ പറയലുണ്ട്, ഞാൻ ശമ്പളം കിട്ടിയാൽ ചെയ്യൽ എന്താണെന്ന് വെച്ചാൽ ഒരു ചാക്ക അരി വാങ്ങിയിടും പെരിയിൽ, എന്നാൽ പിന്നെ തെങ്ങുണ്ട് ചമ്മന്തി അരച്ച് കണ്ടെങ്കിൽ എന്താക്കുക കുട്ടികൾക്ക് ആ മാസത്തിൽ അങ്ങനെയാണ് ജീവിച്ചാൽ മതിയല്ലോ, കടം വരില്ല, ഇനി മീൻ വാങ്ങാൻ പൈസ ഇല്ലെങ്കിലും. അപ്പോൾ ഇതാണ് യഥാർത്ഥത്തിൽ മഹാന്മാരാവുന്ന നമ്മളെ മുങ്കയിഞ്ഞ ആലിമീങ്ങൾ അവരെ സ്വഭാവങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ട് അള്ളാഹു വലിയൊരു ഖൈർ ചെയ്യുമ്പോഴാണ് ഈ ഭാഗത്തേക്ക് പഠിക്കാനോ പഠിപ്പിക്കാനോ ഒക്കെ ആയിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെ തിരിച്ചു തരിക. അപ്പോൾ അതുകൊണ്ടിട്ട് അത് മുത്താലിമീങ്ങളും ഉസ്താദന്മാരൊക്കെ മനസ്സിലാക്കണം. ഇത് നമ്മൾ ബന്ധപ്പെടുന്നത് അള്ളാഹുവിൻ്റെ ഇൽമിനോടുള്ളതായ ഒരു ബന്ധമാണ് നമുക്കുള്ളത്. ആ ഇൽമിനോടുള്ള ബന്ധം അത് ഉദ്ദേശിക്കാൻ നിൽക്ക് അതിൻ്റെ എല്ലാ ഗുണങ്ങളും നമുക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല നീയ ഇത് എല്ലാവരും ചെയ്യേണ്ടതാണ്. ഉസ്താദന്മാർ മാത്രമല്ല എല്ലാവരും ഈ രംഗത്ത് പ്രവർത്തിക്കുമ്പോൾ പോലെ നീയത്ത് നല്ല നീയത്താവണം. ഇത് ഭൗതികമായ താല്പര്യങ്ങൾ ഇതിലുണ്ടാവാൻ പാടില്ല. അള്ളാഹുവിൻ്റെ വജുഹിനെ മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് ചെയ്യണം. പഠിക്കുകയാണെങ്കിലും പഠിപ്പിക്കുകയാണെങ്കിലും ദീനിയായ സ്ഥാപനങ്ങൾക്ക് നമ്മൾ ഖിദ്മത്ത് ചെയ്യുകയാണെങ്കിലും ഒക്കെ ചെയ്യേണ്ടത് അതാണ്. ആ നിലക്ക് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മളെ സ്ഥാപനങ്ങൾ വിജയിക്കും, നമ്മളെ സ്ഥാപനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല, മറ്റേ അതുമായി ബന്ധപ്പെട്ടവർക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല. എല്ലാ കാര്യങ്ങളിലും അള്ളാഹു സുബ്ഹാനഹു വതആലാൻ്റെ പ്രത്യേകമാവുന്ന നോട്ടുണ്ടാവും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ ദീർഘിപ്പിച്ച് പറയല്ല, വിദ്യാർത്ഥികളോടാണ് പ്രത്യേകം പറയാനുള്ളത്. ഇവിടെ കുട്ടിസന്താരിമി സൂചിപ്പിച്ചതുപോലെ 1250 അപേക്ഷകൾ ഇവിടെ ഉണ്ടായിട്ട് അതിൽ നിന്നിട്ട് നമ്മൾ വളരെയധികം ശ്രദ്ധിച്ചു കൊണ്ടിട്ട് നല്ല നിലക്ക് പരിശോധിച്ചുകൊണ്ട് ഉസ്താദന്മാർ 2-3 ദിവസം ഓൺലൈനിൽ പരീക്ഷ നടത്തി
നമ്മളെ ബഹുമാനപ്പെട്ട പിന്നെ മുസ്തഫ ദാരിമിയും അതുപോലെ തന്നെ ഇബ്രാഹിം ദാരിമിയും ഇവർ നല്ല അധ്വാനിച്ചു കൊണ്ടിട്ടാണ് പരീക്ഷ നടത്തിയത്. അങ്ങനെ കുട്ടികളെ നേരെ കണ്ടുകൊണ്ട് പരീക്ഷ നടത്തി. അതിൽ നിന്ന് 175 കുട്ടികളെയാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്, മുത്തവലിക്കും മുത്തവസിത്തിലേക്കുമായിട്ട്. അപ്പോൾ മുത്തവലിലേക്ക് അത് ഈ കുട്ടികളോട് കൂടെ നമ്മളെ ഇവിടുന്ന് പഠിച്ച നമ്മളെ അക്കാദമിയിൽ നിന്ന് പഠിച്ചു വന്ന് നല്ല പ്രഗത്ഭരാകുന്ന ഒരു 10-12 കുട്ടികളും പിന്നെ നമ്മളെ യമാനിയിൽ നിന്ന് തുവക്കുന്ന് യമാനിയിൽ നിന്ന് വരുന്നതായ കുറച്ച് കുട്ടികളും കൂടിയാൽ നമുക്കിവിടെ ഒരു 195 മേലെ, അതായത് ഒരു 200 കുട്ടികൾ ഇപ്പോൾ ഇവിടെ ഉണ്ട്. ഇനി എത്രയാണെന്ന് കുറയാ വരിക എന്നുള്ളത് പറയാൻ പറ്റില്ല. വളവണ്ണസ്താവിന് പ്രത്യേക ഒരു ചുമതല കൊടുക്കുകയാണ്. ഇതിൻ്റെ വൈസ് പ്രിൻസിപ്പാൾ എന്നുള്ള സ്ഥാനം വളവണ്ണസ്താവിന് കൊടുത്തുകൊണ്ടിട്ട് മൂപ്പർ ഇതിനെ ശ്രദ്ധിക്കണം. അപ്പം പ്രത്യേകിച്ച് ശൈവനാൻ്റെ പ്രത്യേക മതത് ഉണ്ടാവും എന്നുള്ളൊരു അങ്ങനെയുള്ള നമ്മളെ സുന്നത്തി ജമാഅത്തിൻ്റെ വിശ്വാസം ആ മതത് ഉണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പോൾ ആ നിലക്ക് ഒരു നിലക്ക് നമുക്ക് പരാജയം ഉണ്ടാവുന്നതല്ല. പിന്നെ കുട്ടികളോട് പ്രത്യേകം പറയാനുള്ളത്, നിങ്ങൾ പിന്നെ നിങ്ങളെ ഞങ്ങളെ മുന്നിൽ കിട്ടുമ്പോഴാണ് നിങ്ങൾക്ക് പ്രത്യേകമാവുന്ന ചില മര്യാദകളും മറ്റും പഠിപ്പിക്കേണ്ടത്. നിങ്ങളെ വസ്ത്രധാരണ എങ്ങനെ ആവണം, നിങ്ങളൊക്കെ നല്ല ആലിമീങ്ങളെ വസ്ത്രധാരണ തന്നെ നിങ്ങൾക്ക് ഉണ്ടാവണം. നിങ്ങളൊക്കെ ദർസൊന്ന് പഠിച്ച് 8-10 കൊല്ലം ദർസിൽ പഠിച്ച ആളുകളാണ്. അതോടൊപ്പം നിങ്ങൾ ഈ ഓൺലൈനിലെ ക്ലാസ് എന്ന് പറഞ്ഞാൽ അത് ഓൺലൈനിൽ ക്ലാസ് തന്നെ ശരിക്കും ശ്രദ്ധിക്കണം. അങ്ങനെ ശരിക്കും ശ്രദ്ധിച്ചു കൊണ്ടിട്ട് സംശയമുള്ളത് നിങ്ങൾക്ക് ഈ ഉസ്താദന്മാരെ നമ്പറുകളൊക്കെ ഉണ്ട്, ആ ഉസ്താദന്മാരോട് ചോദിക്കുക. ഏത് ഉസ്താദ് ഞാൻ എടുക്കണ ഉസ്താദ് അല്ലാത്ത ഉസ്താദിനോടൊക്കെ ഏത് ഉസ്താദിനോടും ചോദിക്കാം, എന്നോടൊക്കെ എപ്പോഴും ചോദിക്കാം, എനിക്ക് യാതൊരു കുഴപ്പമില്ല. നിങ്ങൾക്ക് സംശയമുള്ള ഏത് കിതാബിലാണെങ്കിലും എപ്പോഴും ചോദിച്ചാൽ അപ്പോൾ പറയാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ നോക്കിയിട്ടെങ്കിലും ഞാൻ പറഞ്ഞുതരും, യാതൊരു സംശയമില്ല. അപ്പോൾ അതുകൊണ്ടിട്ട് എല്ലാവരും ആ നിലക്ക് ക്ലാസ്സൊക്കെ സജീവമാവാൻ വേണ്ടി ശ്രമിക്കാം. അള്ളാഹു സുബ്ഹാനഹു വതആല നല്ല നിലക്ക് ഈ സ്ഥാപനത്തിന് ഇത് നമ്മൾ ഇത് ഇപ്പോൾ നടത്തിക്കൊണ്ട് വന്നതുപോലെ തന്നെ ഇതിനേക്കാളും നല്ല നിലക്ക് എല്ലാ മേഖലയിലും വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തുകൊണ്ട് നടത്തിക്കൊണ്ടുപോകാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വതആല ഇതിലോട് ബന്ധപ്പെട്ട നമ്മൾക്കെല്ലാവർക്കും അള്ളാഹു നൽകട്ടെ. നമ്മളെ സ്ഥാപനത്തിൽ നിന്ന് പഠിച്ചു പോയ എല്ലാ യമാനികളെയും അള്ളാഹു സുബ്ഹാനഹു വതആല വലിയ വലിയ ആലിമീങ്ങളായും കൊണ്ട് ഈ ദീൻ സമസ്ത കേരള ജമീയത്തുൽ ഉലമക്കും അതിൻ്റെ പോഷക സംഘടനകൾക്കൊക്കെ ഖിദ്മത്ത് ചെയ്യാനുള്ളതായ തൗഫീഖ്, അതുപോലെ തന്നെ നമ്മളെ സ്ഥാപനങ്ങൾക്കൊക്കെ ഖിദ്മത്ത് ചെയ്യാനുള്ളതായ തൗഫീഖ് അവർക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല നൽകട്ടെ, കബൂൾ ചെയ്യണേ. പിന്നെ യമാനിസിൻ്റെ എന്താണ് കളക്ഷൻ അല്ലേ, പിന്നെ ഗൾഫ് പര്യടനത്തിലും സഹകരിച്ചവർ യമാനിസിൻ്റെ ഞാൻ മുമ്പ് സൂചിപ്പിച്ചല്ലോ, യമാനികളാവുന്നതായ നമ്മളെ പണ്ഡിതന്മാർ അവർ വളരെയധികം അവരോട് ബന്ധപ്പെട്ടവരോടും അവർ സ്വന്തം കയ്യിൽ നിന്ന് എടുത്തുകൊണ്ടിട്ടും അവർ നിൽക്കുന്ന സ്ഥലത്തു നിന്നൊക്കെ പിരിച്ച് സംഭരിച്ചതായ തുകയാണ് അവരിവിടെ ഏൽപ്പിക്കാൻ പോണത്. അതൊരു വലിയ തുകയൊന്നുമില്ല, എന്നാലും വലിയ തുകയാണേനും മോശമില്ലാത്തൊരു തുക അവരിവിടെ തന്നിട്ടുണ്ട്. അപ്പോൾ അത് വളരെ പ്രയാസപ്പെട്ടുകൊണ്ടാണ് അവരിവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. അവർക്ക് ഇനി പലരും വാഗ്ദത്തം ചെയ്തിട്ടുമുണ്ട്, പക്ഷേ അതൊരു ചെറിയ സംഖ്യയാണെന്ന് നമ്മൾ പറയാൻ പറ്റില്ല. എത്രയുണ്ട്? ആ ഒരു ഏകദേശം 4 രൂപേൻ്റെ അടുത്തുണ്ട്. അത് അവരെ സംബന്ധിച്ച് മിഖ്ദാറു മുഹ്ദീൻ യുഖ്ദറുൽ ഇഹ്ദാവുന്ന കൊടുക്കണവൻ്റെ കണക്കനുസരിച്ചാണ് അതിയനെ കണക്കൂട്ടേണ്ടത് എന്നാണ്. അപ്പോൾ വലിയവർ കൊടുക്കുമ്പോൾ അത് വലിയവരോട് ചേർത്തി കണക്കൂട്ടണം. ഇത് പാവപ്പെട്ട നമ്മളെ യമാനികളാവുന്ന കുട്ടികളാണ്. അപ്പോൾ അവരത് വലിയ അധ്വാനമാണ്. അവരെ ഈ ജോലിൻ്റെ ഇടയിലും പല കുട്ടികൾക്കും ജോലി ശമ്പളം കിട്ടിയിട്ടില്ല പലയിടത്തും. ചിലരാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ അമാനികളാവുന്ന പണ്ഡിതന്മാരെ ഉഖർവിയായ ആലിമീങ്ങളെ കൂടുതൽപ്പെടുത്തട്ടെ. അവരോട് സഹകരിച്ച് ഇതിലേക്ക് സംഭാവന ചെയ്ത എല്ലാവർക്കും അവർക്കൊക്കെ അള്ളാഹു ഖൈറും ബർക്കത്തും ചെയ്തു കൊടുക്കട്ടെ. അവരോടും നമ്മളോടും ബന്ധപ്പെട്ട എല്ലാ സംഗതിയിലും അർഹമുർ റഹീമീനായ തമ്പുരാനെ ഖൈറും ബർക്കത്തും ചെയ്യണേ. എല്ലാ മാരകമായ രോഗങ്ങളെ തൊട്ട് പ്രത്യേകിച്ച് COVID-19 എന്ന ഈ മഹാ വൈറസിൻ്റെ വ്യാപനം കൊണ്ടുണ്ടായിത്തീരുന്ന രോഗങ്ങളെ തൊട്ടൊക്കെ ഞങ്ങൾ ഈ അവരൊക്കെ കാത്തുരക്ഷിക്കണേ തമ്പുരാനെ. ഞങ്ങളോടും അവരോടും ബന്ധപ്പെട്ട എല്ലാവരും കാത്തുരക്ഷിക്കണേ തമ്പുരാനെ. ഇതിലേക്ക് സംഭാവന ഗൾഫിൽ നിന്നും അല്ലാതെയൊക്കെ സംഭാവന അർച്ച ഇവിടെ നിന്നും സംഭാവനകൾ അർപ്പിക്കുന്നതായ നമ്മളോട് ബന്ധപ്പെട്ട എല്ലാവരുടെ ബിസിനസ്സിലും അവരുടെ തൊഴിലിലും അവരുടെ കച്ചവട അവരോട് ബന്ധപ്പെട്ട സർവ്വ മേഖലയിലും ഞങ്ങളോടൊക്കെ ബന്ധപ്പെട്ട എല്ലാ മേഖലയിലും ഖൈറിനെയും ബർക്കത്തിനെയും ചെരിയണേ തമ്പുരാനെ. അർഹമുർ റഹീമീനായ തമ്പുരാനെ അവർക്കും ഞങ്ങൾക്കൊക്കെ ഉള്ള ആഖിബത്ത് നന്നാക്കി തരണേ അള്ളാ. സ്വർഗ്ഗത്തിലെ മഹാന്മാരോടുകൂടെ ഒരുമിച്ചുകൂടി തന്നെ തമ്പുരാനെ. അവരിൽ നിന്നും ഞങ്ങളിൽ നിന്നൊക്കെ മരണപ്പെട്ടു പോയ എല്ലാവരും ഖുബൂറിനും സുഖപുങ്കാവനാക്കണേ അള്ളാ. ഞങ്ങൾക്കുള്ള ഈ സദസ്സിനെ നീ കബൂൾ ചെയ്യണേ തമ്പുരാനെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
നീ ചെറിയ നിൽക്ക് ദർസിൻ്റെ തുടക്കമാണ്. എല്ലാവരും ഒരു ഫാത്തിഹ ഓത. ഇലാ ഹസ്രത്ത് നബിയ്യന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റഹ്മാനിർ റഹീം. മാലിക് യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനൽ സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം വലിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. وإلى حضرات أرواح ملائكة الله المقربين والأنبياء والمرسلين وأصحاب رسول الله والتابعين وتابعي التابعين. الفاتحة. من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. وإلى حضرات أرواح الأئمة الأربعة المجتهدين وجميع الفقهاء والعلماء والمحدثين والمفسرين والمصنفين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير الضالين. آمين. وإلى حضرة روح الإمام إمام الأئمة إمامنا الشافعي رضي الله تعالى عنه. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. وإلى حضرة روح الإمام أبي عبد الله محمد بن إسماعيل البخاري رضي الله تعالى. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الرحمن الرحيم. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. وإلى حضرة روح الإمام أبي زكريا محرر المذهب أبي محرر المذهب أبي زكريا يحيى بن شرف النواوي. الفاتحة. رضي الله تعالى عنه. الفاتحة. الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. صراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. وإلى حضرة روح الإمام شهاب الدين أحمد بن محمد بن حجر الهيثمي رضي الله تعالى عنه. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. وإلى حضرة روح شيخنا ومرشدي والمربي الجليل الشيخ شمس العلماء قدس الله. الفاتحة. الله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. وإلى حضرات أرواح مشايخنا وأساتذتنا في سلسلة الفقهاء الشافعية. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. ഇനി കുട്ടികളെ എല്ലാവരും പറഞ്ഞോളി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഫയാ റബ്ബി യസ്സിർ വലാ തുഅസ്സിർ റബ്ബി സിദ്നീ علما وحلما وفهما وحفظا وعقلا وأدبا كاملا. ربي تميم بالخير والسعادة. اللهم ألهمني علما أفقه به أوامرك ونواهيك وارزقني فهما أعلم به كيف أناجيك. اللهم ارزقني
وهم النبيين وعفظ المرسلين وإلهام الملائكة المقربين اللهم أكرمني بنور العلم والفهم وأخرجني من ظلمة الجهل والوهم برحمتك يا أرحم الراحمين اللهم يا مفتح فتح علينا ويا ميسر يسر لنا ويا موفق وفقنا بحق اللهم صل على سيدنا محمد وعلى آله وصحبه وسلم ആയിക്കോട്ടെ, അള്ളാഹു കബൂൽ ചെയ്യട്ടെ, അള്ളാഹു റഹത്തിലാക്കട്ടെ, സന്തോഷത്തിലാക്കട്ടെ, എല്ലാ മേഖലയിലും അള്ളാഹു ഖൈറും ബർക്കത്തും ചെയ്യും. ഇനി എന്താ അമാലി ആ സഹകരിച്ചുകൊണ്ട് ഇതിലേക്ക് സംഭാവന ചെയ്ത എല്ലാവർക്കും അള്ളാഹു ഖൈറും ബർക്കത്തും ചെയ്തേട്ടെ. ഇത് മറ്റ് ഇനി ഇവിടുന്ന് പഠിച്ചു പോകുന്ന എല്ലാ കുട്ടികൾക്കും ഇതൊരു പ്രചോദനമാവട്ടെ. ഇന്നൽക്ക് ഈ സ്ഥാപനം എന്നല്ല, എല്ലാ സ്ഥാപനത്തും പഠിച്ചു പോകുന്ന കുട്ടികൾക്കൊരു പ്രചോദനമാവട്ടെ. എല്ലാ സ്ഥാപനത്തും പഠിച്ചു പോകുന്ന കുട്ടികളൊക്കെ ഇങ്ങനെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ സ്ഥാപനത്തിന് വേണ്ടി അവരെ കൊണ്ട് കഴിയണ പരമാവധി അവരതിൻ്റെ സാമ്പത്തികമായും മറ്റതിൻ്റെ പ്രചരണത്തിനൊക്കെ വേണ്ടി അവർ മെനക്കെട്ട് നല്ല പ്രവർത്തനം നടക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഭാഗം എന്നുള്ളവർക്ക് നമ്മുടെ കുട്ടികളും ചെയ്തു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിനെ ഖബൂൽ ചെയ്യട്ടെ, ഖബൂൽ ചെയ്യട്ടെ, ഖബൂൽ ചെയ്യട്ടെ. ബിസ്മില്ലാ തന്നാൽ ബഹുമാനാദരവുകൾ നിറഞ്ഞ തങ്ങൾ ഉസ്താദ് അവർകളെ, അതേപോലെ ഇവിടെ സന്നിഹിതരായിട്ടുള്ള മറ്റ് യമാനിയുടെ ഭാരവാഹികളെ, പ്രിയപ്പെട്ട ഉസ്താദുമാരെ, വളരെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങിലാണ് നാം സംബന്ധിച്ചിട്ടുള്ളത്. യമാനിയുടെ ക്ലാസിൻ്റെ ആരംഭമാണ് തങ്ങൾ ഉസ്താദ് ഇവിടെ തുടക്കം കുറിച്ചിട്ടുള്ളത്. നാം ഒരിക്കലും ചിന്തിക്കാത്ത രീതിയിലുള്ള ഒരു വിദ്യാഭ്യാസ സംവിധാനമാണ് ഇപ്പോൾ മതഭൗതിക മേഖലകളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായി തന്നെയാണ് കിട്ടാവുന്ന രീതിയിൽ നൂതന ഉസ്താദുമാർ ഇവിടെ പങ്കെടുത്തിട്ടുള്ള കമ്മിറ്റി ഭാരവാഹികൾ എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് അധ്യക്ഷൻ്റെ അനുമതിയോടുകൂടി ഈ ചടങ്ങ് അവസാനിച്ച് അറിയിക്കുന്നു. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു